സംസ്കരിക്കുന്ന സംശുദ്ധീകരിക്കുന്ന പഞ്ചഭൂതങ്ങളിൽ ഒന്നായ അഗ്നി. മഹാകവി ഡോക്ടർ കെ അയ്യപ്പ പണിക്കരുടെ അഗ്നിപൂജ എന്ന കവിത. ആദിരാവിന്റെ അനാദി പ്രകൃതിയിൽ ആരംഭമിട്ടോ സംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിന്റെ ചെതുമ്പലരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി. സൂര്യചക്രത്തിലൊതുങ്ങി വിളങ്ങിയ വീരരസത്തെ പകർന്നു കൊടുക്കയാൽ തൻ കരൾ കൊത്തി വിഴുങ്ങുവാനെത്തുന്ന വൻകഴുകന്റെ ചിറകടിയേക്കിലും ഞെട്ടാതെ ദമ്യമായി തൽശിരാചക്രത്തിൽ അത്ഭുത വീര്യമായി നിന്നതാണഗ്നി. പഞ്ചേന്ദ്രിയങ്ങളറുത്തോമിച്ചതാം വഞ്ചിതാജ്വാലതൻ ഗ്രീഷ്മാന്തരത്തിലും നന്മയും തിന്മയും സ്നേഹമോഹങ്ങളും ഒന്നായുറയുന്ന മഞ്ഞുകാലത്തിലും വൻ തപം ചെയ്ത മരത്വം ലഭിക്കുന്ന സഞ്ചിത പുണ്യ പരിഭാഗമഗ്നി. എണ്ണയലത്തി പടിപ്പുര കാത്തിടുമെണ്ണ വിളക്കിൻ തിരിയുടെ നാം വിലായി മഞ്ഞിൻ കുളിർമയും മോർമതൻ തുമ്പിലെ മന്ദസ്മിതവുമായി നിൽക്കും വെളിച്ചമേ. ആ വെളിച്ചത്തിൻ്റെ നേരിയ സൗഹൃദമാധുരിയൂറി വരുന്നതുമഗ്നി. കണ്ണുനീർ ദീർഘനിശ്വാസമായി മാറ്റിയും കാളമേഘത്തെ കടലാക്കി മാറ്റിയും കല്ലും മലകളും കല്ലോലമാക്കിയും കാളപ്രവാഹ കളഗീതി പാടിയും ഉദ്രസമാസ്മര വിദ്യുൽ ലതിക പോൽ കത്തി നിൽക്കുന്ന മഹാശക്തിയാണ് നീ. കത്തി നിൽക്കുന്ന മഹാശക്തിയാണ് നീ. പണ്ടുകാലത്തു മറന്നിട്ടു പോന്നൊരു സംഹാര രാക്ഷസ ശക്തിശാപങ്ങളെ ഒന്നിച്ചു കൂട്ടിജ്വലിപ്പിച്ച മാനവ ജന്മത്തിനുഗ്രവിവത്തായി വരുന്ന നീ കണ്ണിമയ്ക്കുന്നതിന് മുൻപിൽ ഈ വിശ്വങ്ങൾ വെണ്ണീറിടുമണുസ്ഫോടനമായിടാ. കാണ്ഡവമെത്ര ജയിച്ചു നീ കൗരവ പാണ്ഡവ രാജ്യങ്ങൾ എത്ര ദായിച്ചു നീ. സൂര്യാന്വയങ്ങളും ചന്ദ്രാന്വയങ്ങളും ആര്യപുരാതന ത്വത്തിലോമിച്ചു നീ. മായാവിവശതമായത് പിന്നെയും ഓരോ തരം പുനഃസൃഷ്ടി മോഹിക്കയാം. ആൺമയിൽ പീലിയിൽ മാരിവിൽ ചാർത്തിനി ആൺകുയിൽ കണ്ട പ്രണയാർദ്രമാക്കിനി. അന്തിവിൽ മുറ്റത്തൊരായിരം കൈത്തിരിത്തുമ്പും നനച്ചു കൊളുത്തി നിരത്തിനി. ഇന്നെനിക്കോജസു തന്നു അവളെൻ്റെ ഈ പെണ്ണിനൊരു മനച്ചന്തം വരുത്തി. പുറ്റിനകത്തെ രസതന്ത്ര വിദ്യയാൽ ദുഷ്ടനാം കാട്ടാളനെ കവിയാക്കിയും ദുഷ്ടപൂർവങ്ങളല്ല തോരനുഭവസിദ്ധികൾ മുക്കുവക്കിടാത്തനു നൽകിയും സൃഷ്ടിയും സമാരവും ഒരുമിപ്പിച്ചു വൃഷ്ടിയും വേനലും കൂട്ടിക്കൊരുത്തു നീ. ആദിരേതസായി അനാദ്യന്ത വീജിയായി പ്രാചിപ്രതീക പ്രണയ പ്രതീകമായി ഈറ്ററ തൊട്ടു ചുടലക്കളം വരെ കൂട്ടുമറുക്കാതെ ഇഷ്ടത്തോഴനായി എന്നെയും നിന്നെയും ഒപ്പം ഭരിക്കുന്ന ദിവ്യ പ്രപഞ്ച വിധാനമാണ് നീ. ദിവ്യ പ്രപഞ്ച വിധാനമാണ്. നന്ദി. Thank you.